എന്നെ പോലെ വാട്ടർഫോൾസ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ബവേരിയയിലുള്ള ഒന്നല്ല 2 വാട്ടർഫോൾസിൽ എങ്ങനെ എത്തിച്ചേരാമെന്ന് ഞാൻ പറഞ്ഞുതരാം. മ്യൂണിക്കിൽ നിന്ന് RB57 പിടിച്ച് ടീഗൻസിയിൽ ഇറങ്ങിയതിന് ശേഷം ബസ് 357 കയറിയിട്ട് Rottach-Egern Post എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങാം. അവിടുന്ന് ബസ് 360 പിടിച്ച് Enterrottach Mautstelle എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങാം. സോ ഈ പോയിന്റിൽ നിന്നാണ് ഈ വാട്ടർഫോൾസിലോട്ടുള്ള നമ്മുടെ ട്രെക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഫസ്റ്റ് നമ്മൾ പോയത് Rottach-Egern വാട്ടർഫോളിലോട്ടായിരുന്നു. എല്ലാ ഡയറക്ഷൻസും കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. സോ നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഈ വാട്ടർഫോൾസ് കാണാൻ പറ്റും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാട്ടർഫോളാണ്. കുറച്ച് അധികം ടൈം നമ്മളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ നടന്നു തുടങ്ങിയിരുന്നു. പോകുന്ന വഴിക്ക് നമ്മളൊരു ബിൽഡിംഗ് കണ്ടു. അത് എന്താണെന്ന് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായത് അതൊരു റോഡൽ ക്ലബ്ബായിരുന്നു. അതായത് സ്ലെഡിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ രൂപീകരിച്ചൊരു ക്ലബ്ബായിരുന്നു. പക്ഷെ നമ്മളവിടെ എക്സൈറ്റിംഗ് ആക്കിയത് വേറൊരു കാര്യമായിരുന്നു. കാരണം ഈ ട്രെക്കൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വരുന്നവർക്ക് ഫ്രീ ആയിട്ട് ബിയറും ലെമണേഡ്സും ഒക്കെ അവർ അവിടെ വെച്ചിരുന്നു. സോ ചെറിയൊരു എമൗണ്ട് ഡൊണേഷനായിട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടോ നമുക്കത് കുടിക്കാം. സോ അത് കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടുത്ത സ്ഥലത്തേക്കുള്ള ട്രെക്കിംഗ് പിന്നെയും തുടങ്ങി. സോ അടുത്ത് നമ്മൾ പോയത് സിബ്ലി വാട്ടർഫോൾസിലേക്കായിരുന്നു. സോ ഇതൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് അടിപൊളിയായിട്ടുള്ള ഒരു വാട്ടർഫോൾസ് ആയിരുന്നു. ആൻഡ് ഈ വാട്ടർഫോൾസിൽ നമുക്ക് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അത്യാവശ്യം നല്ല തണുപ്പാണ്. സോ അടുത്ത ഡെസ്റ്റിനേഷനായി പിന്നെ കാണാം. ബൈ.